ശരിക്കും നല്ലതായിട്ട് വറുത്ത് മീൻ കഴിക്കുന്ന ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. കാരണം ആ മുരുമുര ഫീലല്ല. അപ്പം പൂക്കായിൽ വന്ന് പുട്ടും കെട്ടനിലും വന്ന് നമ്മൾ നല്ലൊരു സ്പെഷ്യാലിറ്റി പറഞ്ഞിട്ടുണ്ട്. നമസ്കാരം. നമ്മൾ രാവിലെ ആലപ്പുഴയിലെ കുറേ രുചികളൊക്കെ ഒന്ന് ട്രൈ ചെയ്തു. ഉച്ച വരെ നമ്മൾ അതൊക്കെ ട്രൈ ചെയ്തു. ഉച്ച കഴിഞ്ഞ് ഷമീർ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. ഫൈസൽ ഹലൈസിൽ അനുവാദം ചോദിക്കാൻ പോയിരിക്കുകയാണ്. ചെറിയ തോതിൽ ഹലൈസിലെ ബിരിയാണി ഒന്നുമല്ല നമ്മളിപ്പോൾ ചെയ്യുന്നത്. ബിരിയാണി നമ്മൾ പിന്നീട് ഒരു ദിവസം ചെയ്യാം. അത് ഉച്ചയ്ക്ക് വന്ന് ചെയ്താലേ ഒരു സുഖമുള്ളൂ അല്ലേ? ബിരിയാണി ഉച്ചയ്ക്ക് വരാം. ഇപ്പം നമ്മൾ വയറൊക്കെ എം ഡി ആയിട്ട് വരാം. ഇപ്പം നമ്മൾ ആലപ്പുഴയിലെ കുറച്ച് നല്ല വെറൈറ്റി ഫുഡ് ഐറ്റംസ്, തട്ടുകടകളും അങ്ങനെ കുറേ ഐറ്റംസൊക്കെയാണ് ട്രൈ ചെയ്യുന്നത്. ഹലൈസ് ചെയ്യുന്നത് സ്നാക്സ് കഴിച്ച് അങ്ങോട്ട് തുടങ്ങും അല്ലേ? ഫൈസൽ ഹായ് ഹായ് ഹായ്. ഇന്ന് നമുക്ക് ഹലായിസിലെ സ്പെഷ്യൽ കടികളുണ്ട്. ചെറിയ കടികൾ റേറ്റ് 7 രൂപയൊക്കെ വരുള്ളൂ. എല്ലാവരും 10 രൂപയൊക്കെ വരുമ്പോൾ ഇവിടെ ഭയങ്കര ടേസ്റ്റിയാണ് ആണല്ലേ? നമുക്ക് അത് ട്രൈ ചെയ്യാം. നമ്മൾ ഹലായിസിലെ കടികളുണ്ടെന്ന് ഇപ്പോൾ ഫൈസൽ പറഞ്ഞു. പക്ഷേ നമ്മൾ വന്നപ്പോൾ താമസിച്ചു പോയി. അതെ, നമുക്ക് കട്ട്ലറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ? കട്ട്ലറ്റ് കഴിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാം. കട്ട്ലറ്റും ചായ ആവാം അല്ലേ? നമുക്ക് കട്ട്ലറ്റ് പുറത്തിരുന്ന് കഴിക്കാം. പക്ഷേ ഇതിനകത്ത് കയറി വരികയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് പോലെ ഒരു സംഭവമുണ്ട്. ഇതിനകത്ത് അച്ചാറ്, ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെ കുറേ ഐറ്റംസ്. അച്ചാറിൻ്റെ സ്മെല്ല് നല്ല ഒന്നാമതായിട്ട് മൂക്കിൽ പെനിട്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതുകൂടാതെ ചോക്ലേറ്റ്സും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അവരുടെ റെസ്റ്റോറൻ്റാണ്. റെസ്റ്റോറൻറ്റിൽ നമുക്കിപ്പോൾ പോകണ്ട. റെസ്റ്റോറൻറ്റിൽ ബിരിയാണി കഴിക്കുന്ന സമയത്ത് നമുക്ക് പോകാം. ഇപ്പോൾ ഏതായാലും കട്ട്ലറ്റ് കഴിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാം. നമ്മളങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കണ്ട് പുറത്തോട്ട് വന്നപ്പോൾ കട്ട്ലറ്റ് റെഡിയായി നമുക്ക് മേശപ്പുറത്തുണ്ട്. പൈസ തുടങ്ങും. ഷമീറെ, ഞാൻ കഴിച്ചിട്ട് കഴിക്കാം. ചിക്കൻ കട്ട്ലറ്റ് ആണ്. ആ ഷേപ്പിൽ അതൊന്നും ഒരു കാര്യമില്ലെന്നാണ് ഇവർ പറയുന്നത്. കണ്ടോ, ഇതിന് വലിയ പ്രത്യേകിച്ച് ഒരു ഷേപ്പൊന്നുമില്ല അല്ലേ? ഈ കട്ട്ലറ്റും കൂടെ നമ്മുടെ ചൂട് ചായ. കട്ട്ലറ്റിലൊരു കടി, ചായയിലൊരു കുടി. ഉരുളക്കിഴങ്ങും ചെറിയൊരു മധുരമുണ്ട് അല്ലേ? ചെറിയൊരു മധുരമുണ്ട്. ചിക്കനും എല്ലാം കൂടെ കൂട്ടിയ ഒരു കട്ട്ലറ്റ്. ഒത്തിരി മസാല ആയിട്ടൊന്നുമില്ല കേട്ടോ. മസാല പൊടികളോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. കുറച്ചുകൂടെ നാച്ചുറൽ ടേസ്റ്റാണ്. ഒത്തിരി ഈ ആർട്ടിഫിഷ്യൽ ടേസ്റ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു കട്ട്ലറ്റ് കഴിക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചാൽ ഒരെണ്ണം കൂടെ കഴിക്കാം. ഒരു സ്വല്പം സോസ്, ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച്. ഇതാ, ടൊമാറ്റോ കെച്ചപ്പാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ട്രെയിനിൽ പോകുമ്പോൾ ഒരു കട്ട്ലറ്റ് കിട്ടുമായിരുന്നു പണ്ട്. ആ ട്രെയിനിൽ കട്ട്ലറ്റും ആ സോസും. ഇന്നത്തെ കട്ട്ലറ്റ് എനിക്ക് അത്ര ഇഷ്ടമില്ല. പണ്ട് കാലത്ത് കിട്ടുന്ന കട്ട്ലറ്റ് ഭയങ്കര രുചിയായിരുന്നു. അപ്പം മേടിച്ച് തരുമായിരുന്നു. ആ ട്രെയിനിലെ കട്ട്ലറ്റും മേടിച്ച് ഒരു സ്വല്പം സോസും കൂട്ടി കഴിക്കാനൊരു പ്രത്യേക രുചിയായിരുന്നു. ഇതിപ്പം ഹലായിസിലെ കട്ട്ലറ്റാണ്. കട്ട്ലറ്റ് കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, കണ്ടുകൊണ്ടിരിക്കുക. ഹലായിസ് റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പോകുന്ന എല്ലാ സ്ഥലങ്ങളുടെയും റൂട്ട് മാപ്പ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. കട്ട്ലറ്റ് കഴിച്ച് കഴിഞ്ഞു, ചായ കുടിച്ച് തീർന്നിട്ടുള്ളത്. ഇപ്പോഴും സ്വല്പം ചായ ഉണ്ട്. അപ്പോഴാണ് ഇവർ കൊണ്ടുവന്ന് മീനിനെ ഇങ്ങനെ ഞാത്തി ഇട്ടിരിക്കുക. അപ്പോൾ ആ മീനിനെ കണ്ടപ്പോൾ നമുക്ക് മീൻ കഴിക്കാതെ പോകാൻ വലിയ ബുദ്ധിമുട്ട്. പണ്ട് വാൽപ്പാറയിൽ വഴി താഴെ ഞങ്ങൾ ഡാമിൻ്റെ അവിടെ പോയി മീൻ ഞാത്തിയിട്ടിരിക്കുന്ന കഴിച്ചതാണ്. കുയിൽമീനല്ല, കുയിൽമീൻ കഴിക്കാൻ വേറെ ദിവസം പോയി. കുയിൽമീൻ കഴിക്കാൻ പോയിട്ട് ഞാത്തിയിട്ടിരിക്കുന്ന മീനാണ് കഴിച്ചത്. ഇന്ന് ഇവിടെ നമുക്ക് ആലപ്പുഴയിലെ ഞാത്തിയിട്ട മീൻ ഹാലിസിൽ നിന്ന് കഴിക്കാം അല്ലേ? ഷമീനെ,
ഫിഷ് എത്തിയ ഫിഷ് എത്തി, നീ തുടങ്ങി. ഞാൻ തുടങ്ങണം. പൊതുവെ ഫിഷ് കഴിക്കത്തില്ല, അതുകൊണ്ടായിരിക്കും ആദ്യം തന്നെ എനിക്ക്. അതെനിക്കറിയാം, ഷമീറിന് ഫിഷിനോട് വലിയ താല്പര്യമില്ല, പക്ഷെ എങ്കിലും കഴിക്കും. കഴിച്ചോ അല്ലേ? കൊള്ളാം. എനിക്ക് അധികം കഴിച്ചിട്ടില്ലാത്ത കാരണം എന്നാലും ഒരു പ്ലെയിൻ ടേസ്റ്റാണ്. ഒരുപാട് മസാല അങ്ങനെ ഒരു ഫീലില്ല. ആ റോ ഫിഷിൻ്റെ ഫീൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി എബിൻ ചേട്ടൻ കഴിച്ചിട്ട് കറക്റ്റായിട്ട് പറയാം. ഷമീർ രുചി നോക്കി പറഞ്ഞു, ഫൈസൽ കഴിച്ചു നോക്കി. കഴിക്കും. സൂപ്പറാണ്. ഷമീർ പറഞ്ഞ പോലെ തന്നെ അധികം ഗ്രേവി ഒന്നും വന്നിട്ടില്ല. ഫ്രഷ് ഫിഷാണ്. അപ്പോൾ നമുക്കൂടെ ഒരു സ്വല്പം മീൻ എടുക്കാം. അത് ഷമീർ പറഞ്ഞ പോലെ നോക്കിയേ, എന്ന് വെച്ചാൽ ഒത്തിരി അങ്ങോട്ട് വെന്ത് പോയിട്ടില്ല, എന്നാൽ ആ ഗ്രില്ല് ചെയ്ത് ആ ദശയൊക്കെ അതുപടി വെന്ത് ചെറുതായിട്ട് വെന്ത് എന്നാൽ മസാല പുറത്തുണ്ട് താനും. അതാണ് ഈ ഫിഷിൻ്റെ ടേസ്റ്റ് ഷമീറിന് കിട്ടിയത്. കഴിച്ചു നോക്കാം അല്ലേ? ശരിക്കും നല്ലതായിട്ട് വറുത്ത് മീൻ കഴിക്കുന്ന ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. കാരണം ആ മുരുമുര ഫീലല്ല, ഇത് ഫ്ലഷിയാണ്. എന്നാൽ മീൻ ആ മസാല പുറത്ത് തേച്ചിരിക്കുന്ന ചെറിയ ലൈറ്റായിട്ട് മസാലയുടെ രുചിയുണ്ട്. മീനിൻ്റെ രുചി നല്ല ഒന്നാം തരമായിട്ട് നമുക്ക് കിട്ടും. ഹമൂറാണ് ഫിഷ്. അപ്പോൾ ഹമൂറിൻ്റെ ഗ്രില്ല് ചെറുതായിട്ട് ഓയിൽ മേളിൽ തേച്ചിട്ടുണ്ട്. നല്ല ഫ്ലഷി ആയിട്ട് നല്ല ജ്യൂസി ആയിട്ട് ഉള്ള ആ മീൻ ഇതാ മുള്ളു നോക്കണം. അതിൻ്റെ കൂടെ ഒരു സ്വല്പം തക്കാളിയും കുറച്ച് സവോളയും ആ ഒരു ചെറിയ മുളക് കൂടൊക്കെ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കൂടെ പിന്നെ വീണ്ടും നമ്മൾ ആ മീനിനെ പൊട്ടിച്ചെടുത്ത് ഇങ്ങനെ മുഴുവൻ കഴിച്ച് തീർക്കരുത്, ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ മസാല ഇതിൻ്റെ പുറത്തുകൂടെ തൂത്തിട്ടുണ്ട്. ആ പുറത്തുള്ള മസാലയാണ്. എന്നാൽ ഈ സാലഡിനുണ്ടല്ലോ നല്ല അടിപൊളി എരിവാണ്. മുളക് ചെറുതായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്. കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്, ഉപ്പും തക്കാളി എല്ലാം ആയിട്ട്. നമ്മളിതുകൊണ്ട് ഇവിടെ പെയ്യും നിർത്തുന്നില്ല, അടുത്ത സ്ഥലം പോകുന്നുണ്ട്. അടുത്ത എങ്ങോട്ടാണ്? അടുത്തത് നമ്മുടെ ബീച്ചിൽ ഒരു കഫേ കറ്റാമരൻ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. നമുക്ക് അവിടെ പോകാം. അത് സ്പെഷ്യലാണ്. അപ്പോൾ നമുക്കിനി അടുത്തത് അങ്ങോട്ടാണ്. അത് കഴിഞ്ഞ് വേറൊരിടത്തോട്ട്, അത് കഴിഞ്ഞ് വേറൊരിടത്തോട്ട്. അങ്ങനെ ഫൈസൽ നമ്മളെ അടുത്ത സ്ഥലത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കഫേ കറ്റാമറൻ. ശരിക്കും പറഞ്ഞാൽ നീ ഇത് കേട്ടിട്ടുണ്ടോ നേരത്തെ? ഇത് ഇവിടെ കുറച്ച് കാഫേസ് ഉണ്ട് എന്നുള്ള അല്ലാണ്ട് നമുക്കിതിനെപ്പറ്റി എന്താ സംഭവം എന്നുള്ള ഒന്നും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇഷ്ടംപോലെ കാഫേ, കുറേയേറെ ഹോം സ്റ്റേ ഒക്കെ ഉള്ള സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്, ബീച്ചിനോട് ചേർന്ന്. ഞാൻ കഫേ കറ്റാമറൻ നേരത്തെ തന്നെ ഗൂഗിൾ റിവ്യൂസിൽ കണ്ടിരുന്നു. ഒരുമാതിരി നല്ല റിവ്യൂ ഉള്ളതാണ്. 4.2 മേളിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. 4.2 അതിന് മേളിലുമാണ്. ഏതായാലും നമുക്ക് അവിടുത്തെ ഫുഡ് ഒന്ന് ട്രൈ ചെയ്യാം അല്ലേ? ബാ. അപ്പോൾ നമ്മുടെ ആലപ്പുഴയിൽ വന്ന് നമ്മുടെ ആലപ്പുഴ തനി നാടൻ ബീച്ചിലിരുന്ന് തനി മറുനാടൻ ഫുഡ് കഴിക്കുന്നു. നമ്മൾ മറുനാടൻ ഫുഡ് എന്ന് പറയുമ്പം ഇത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കനാണ്. US ഒരു സിസ്ലർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ തന്നെ ഇവർ സ്റ്റേക്ക് വെച്ച് ഇങ്ങനെ സിസ്ലർ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെയാണ് സിസ്ലർ എന്ന പേര് തന്നെ വരുന്നത്. സിസ്ലർ തെക്കുണ്ടോ ആ ഒച്ചയോടെ വരുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. ഒച്ചയും ബട്ടർ ഇടും അതിന് മുകളിൽ, നല്ല ചൂട് പ്ലേറ്റിൻ്റെ മുകളിൽ ബട്ടർ ഇടും. എന്നിട്ട് ആ ബട്ടറിൻ്റെ ആ ആവി എല്ലാം കൂടെ പറന്ന് വരുമ്പം ഒരു പ്രത്യേക സുഖമാണ്, ഒരു ക്യൂരിയോസിറ്റിയാണ്.
നമ്മളിരിക്കുന്ന റെസ്റ്റോറൻറ്റ് കാഫേ കറ്റമറൈൻ. ഇവിടെ വന്നാൽ ഒരു ഫാൻ പോലും ഇല്ല, ഫാനിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ ബീച്ചിൻ്റെ അടുത്ത്, ഞാൻ ഇന്ന് കിച്ചണിൽ കയറിയോണ്ടാണ് വിയർക്കുന്നത്. ബീച്ചിൻ്റെ അടുത്താണ്, ബീച്ചിൽ നിന്നുള്ള നല്ല കാറ്റൊക്കെ കൊണ്ടിരുന്ന് നല്ല സിസ്ലറോ കോഫി ഉണ്ട് കേട്ടോ കൂടെ. രണ്ട് കോഫിയൊക്കെ കുടിച്ച് കൂട്ടുകാരോട് വർത്തമാനമൊക്കെ പറഞ്ഞ്, അല്ല നിങ്ങൾ ഒറ്റയ്ക്ക് വരികയാണെങ്കിലും ഇങ്ങനെ ഫുഡൊക്കെ എൻജോയ് ചെയ്ത് പോകാം. കാഫേ ആയതുകൊണ്ട് കത്തിയും മുള്ളുമൊക്കെ ഉപയോഗിച്ച് വേണം കഴിക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നമ്മുടെ വിരൽ ഉപയോഗിച്ചാണ് കഴിക്കുന്നത്. എങ്കിലും പാസ്തയിൽ നിന്ന് തുടങ്ങാം അല്ലേ? അപ്പോൾ കത്തി വേണ്ട. പാസ്തയിൽ നിന്ന് ഇങ്ങനെ ക്യാബേജിനകത്ത് പാസ്ത നല്ല ഒന്നാന്തരമായിട്ട് ടൊമാറ്റോ സോസ് പാസ്ത സോസിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നതാണ് പാസ്ത സ്പഗേറ്റി. ഈ പാസ്തയും നൂഡിൽസൊക്കെ കഴിക്കുമ്പോൾ, സ്പഗേറ്റി നൂഡിൽസൊക്കെ കഴിക്കുമ്പോൾ ചില ഞാനും പള്ളി പോലെ കിടക്കുകയൊക്കെ ചെയ്യാം, സാരമൊന്നുമില്ല. ലൈറ്റായിട്ട് ടൊമാറ്റോയുടെ രുചി വരുന്നുണ്ട്, പാസ്തയുടെ രുചി. അതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്, കൊള്ളാം, സാധനം കൊള്ളാം. പിന്നെ വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടെ. സ്പൈസിലെ എങ്ങനെയുണ്ട്? കൊള്ളാം. ഒത്തിരി സ്പൈസി അല്ല കേട്ടോ, ലൈറ്റ് സ്പൈസാണ്. ഇതിൻ്റെ അറിയില്ല, ഇത് കഴിച്ചിട്ട് പറയാം. 2 ക്യാരറ്റും ബ്രൊക്കോളിയും ഒരു മഷ്റൂമും എല്ലാം കൂടെ കൂട്ടി ചൂടുണ്ട് കേട്ടോ. ആവി പറക്കുന്നു. നിലത്താണ് ഇരിക്കുന്നത്, ചപ്പലിട്ടുകൊണ്ട് അകത്ത് കയറാൻ പറ്റില്ല. വയറുള്ളതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടി ഇരിക്കാൻ. സാരില്ല, മേളിൽ ടേബിളിൽ ഇരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഫൈസൽ പറഞ്ഞ പോലെ ലൈറ്റായിട്ടൊരു സ്വീറ്റ് ടേസ്റ്റ് ഉണ്ട്. അത് ആ സോസിൻ്റെ സ്വീറ്റ്നെസ് ഉണ്ട്. അതുകൂടാതെ വെജിറ്റബിൾ ക്യാരറ്റിനൊക്കെ ചെറിയ സ്വീറ്റ്നെസ് ഉണ്ടാവില്ല, ആ സ്വീറ്റ്നെസ് എല്ലാം കൂടെ കൂടി വന്നിട്ടുണ്ട്. പിന്നെ കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കുറുകിച്ചുണ്ട്, അതിൻ്റെ ഒന്ന് കുറുകി പിടിച്ചിട്ടുണ്ട്. അതുകൂടാതെ ചിക്കനുണ്ട്, ചിക്കൻ പീസ് ഇതിനകത്ത് എവിടെയാണ് വേണ്ടേ, അതെടുക്കാനായിട്ട് കത്തി വേണം. വേണ്ടേ ചിക്കൻ ടോസ്റ്റ് ചെയ്ത് ആ മിക്സ്ഡ് വെജിറ്റബിൾസിൻ്റെ കൂടെ ചേർത്തെടുത്ത ചിക്കൻ ടോസ്റ്റ് ചെയ്തെടുത്ത് ചേർത്താണ്. ചിക്കൻ നന്നായിട്ട് അങ്ങോട്ട് വെന്തിട്ടില്ല, പക്ഷേ ഒരുപക്ഷെ ഇതായിരിക്കും ഇതിൻ്റെ ഇവിടുത്തെ പ്രിപ്പറേഷൻ്റെ രീതി, എനിക്കറിയില്ല. അത്ര നന്നായിട്ട് വെന്ത ആ രീതിയിലല്ല, എങ്കിലും പൊതുവെ കുഴപ്പമില്ലാത്ത ഒരു രുചി, നല്ല രുചിയാണ്. അപ്പം കാപ്പിയൊക്കെ കുടിച്ച് പാസ്തയൊക്കെ കഴിച്ച് സിസ്ലറൊക്കെ എൻജോയ് ചെയ്ത് നമുക്ക് ഇനി അടുത്തൊരു സ്ഥലം കൂടെ ഉണ്ട്. പൂക്കാണോ പൂക്കായാണോ? പുട്ടും കട്ടനും പൂക്ക, അങ്ങോട്ടാണ് പോകുന്നത്. ബീച്ചിനടുത്ത് അവർ പുതുതായിട്ട് തുടങ്ങിയാന്ന് പറഞ്ഞു, അവിടെ ഒന്ന് പോയി ട്രൈ ചെയ്യാം അല്ലേ? അത് കഴിഞ്ഞ് വീണ്ടും ചായ കുടിക്കാം. അങ്ങനെ കറ്റാമറൈൻ കാഫേയിലെ രുചികളൊക്കെ എൻജോയ് ചെയ്തതിന് ശേഷം നമ്മളിത് ബീച്ചിൻ്റെ ഇപ്പുറത്ത് മെയിൻ ബീച്ചിലെ അതിൻ്റെ സൈഡിലേക്ക് വന്നു. ഇവിടെയാണ് പുട്ടും കട്ടനും പുതുതായിട്ട് തുടങ്ങിയാണെന്നാണ് പറഞ്ഞത്. നമുക്ക് ഇവിടുത്തെ രുചികളൊന്ന് ട്രൈ ചെയ്ത് വേറെ എന്തൊക്കെയുണ്ടെന്ന് നോക്കി ചായയൊക്കെ കുടിക്കാൻ പറ്റുമെങ്കിൽ അതോടൊക്കെ കുടിച്ച് നമുക്ക് ഈ വീഡിയോ അവിടെ നിർത്താം. പക്ഷേ ആദ്യം പുട്ടും കട്ടനും പൂക്ക എന്നാണ് പറയുക. ആലപ്പുഴയിലെ പുട്ടും കട്ടനും ബീച്ചിനോട് ചേർന്ന് തുടങ്ങിയിരിക്കുന്നതാണ്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം പൂക്കായിൽ വന്ന് പുട്ടും കട്ടനിലും വന്ന് നമ്മൾ നല്ലൊരു സ്പെഷ്യൽ ടീ പറഞ്ഞിട്ടുണ്ട്. സ്പെഷ്യൽ ടീ എന്ന് പറഞ്ഞാൽ താഴെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വെള്ളം, നല്ല തിളപ്പിച്ച വെള്ളത്തിൽ മിൻറ്റ് ലീഫൊക്കെ ഇട്ട്, മേളിൽ ലിക്വിഡ് ടീ, നല്ല ഹാർഡ് ടീ മേളിൽ ഒഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സ് ചെയ്ത് വേണം കുടിക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ മേളിൽ ആ ചായ തന്നെ കിട്ടും. പിന്നെ ഇതിൻ്റെ ആംബിയൻസ് ഒരു കിടിലൻ ആംബിയൻസ് ആണ് കേട്ടോ. പഴയ ഒരു ചായപ്പീടികയിൽ ചെല്ലുന്ന ഒരു ഫീല്, ആ കടൽ തീരത്ത് തന്നെ ഇരുന്ന് ചായപ്പീടികയിൽ ഇരുന്ന് കഴിക്കുന്ന ഒരു ഫീല്. കുറേ ആ ചായയുടെ ഉണ്ടാക്കുന്ന ആ സ്ഥലങ്ങളൊക്കെ തന്നെ കാണുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നും. അത് ഇത് കുടിക്കാം, അത് കഴിഞ്ഞ് പുട്ടിൻ്റെ കൂടെ എന്തെങ്കിലും കൂടെ കഴിക്കാം. കൊള്ളാം കേട്ടോ. ആ മിൻറ്റിൻ്റെ രുചിയും വരുന്നുണ്ട്. ചായ ഇത് മിക്സ് ചെയ്യണമെന്നില്ല കേട്ടോ, ഞാൻ മിക്സ് ചെയ്യണമെന്നാണ് പറഞ്ഞത്, മിക്സ് ചെയ്യണമെന്നില്ല.
നല്ല മധുരമാണ്, മിൻറ്റിൻ്റെ രുചിയും വരുന്നുണ്ട്, ചായയുടെ ആ ലൈറ്റ് ടേസ്റ്റും വരുന്നുണ്ട്. കൊള്ളാം. ഇതുണ്ടോ മിൻറ്റ് ലീഫ്, ഞാൻ പറഞ്ഞ മിൻറ്റ് ലീഫ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞേ. ആ ഒരു ലീഫ് ഇട്ടാൽ തന്നെ മിൻറ്റിൻ്റെ ആവശ്യത്തിനുള്ള രുചി വന്നോളൂ. ശരിക്കും പുട്ടും ചിക്കനും കഴിക്കണമെന്നായിരുന്നു, പക്ഷേ ചിക്കൻ കൊണ്ടാട്ടം തീർന്നു പോയി. കാരണം പുതുതായിട്ട് തുടങ്ങിയാണ്, നല്ല തിരക്കുണ്ടായിരുന്നു. ബീച്ചിൻ്റെ അടുത്താകുമ്പോഴത്തേനും എന്തായാലും ആൾക്കാർ വന്ന് കഴിക്കുമല്ലോ. ഇപ്പോൾ സമയം 10:15, അപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ അടയ്ക്കുന്ന സമയമായി. നമ്മൾ മടക്കപ്പം എന്നും പറയാം, ഇതിന് വേറെ പല പേരുകളും കാണും. നല്ല കട്ടിയുള്ള സാധനമാണ്. ഞാൻ ഇത് ട്രൈ ചെയ്യുന്നു. അജ്മൽ ബീഫ് എന്ന് പെപ്പർ ബീഫ് അല്ലേ, ബീഫ് മുളകും പുട്ടും കഴിക്കുന്നുണ്ട്. ബീഫ് എനിക്ക് കഴിച്ചാൽ അലർജി ആയതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. അജ്മൽ പറയും കഴിച്ചിട്ട്. എന്നോട് 2 പപ്പട പീസും ഉണ്ട്. പപ്പടത്തിൻ്റെ 2 ചെറിയ മുറികളും. അജ്മലെ, ഞാനിത് പെട്ടെന്ന് കഴിച്ചിട്ട് അജ്മലിൻ്റെ ഭാഗത്തേക്ക് വരാം അല്ലേ? പൈസ മൊത്തമായിട്ട് എടുത്തു. ഇത് ഒരുമാതിരി കട്ടിയുള്ളതാണ്, മധുരത്തിൽ വിളയിച്ച സാധനമാണ്. ഒരു സ്വല്പം പൊട്ടിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പഴയകാല ഓർമ്മകളെ പുതുക്കാൻ പറ്റിയ സാധനങ്ങളാണ്. പണ്ട് ഇതുപോലെ തന്നെ വടി എന്ന് പറഞ്ഞ സാധനമൊക്കെ മേടിക്കാൻ കിട്ടുമായിരുന്നു. വടിയൊക്കെ ഇങ്ങനെ കുപ്പിക്കകത്തിട്ട് ചായക്കടകളിൽ ഇങ്ങനെ വെച്ചിരിക്കും. വടി, അതേപോലെ തന്നെ വേറെന്താ സൈഡ് മടക്കപ്പാണിത്, വെട്ടുകേക്ക്, അങ്ങനെ പിന്നെ തേൻ മുട്ടായി, കടല മുട്ടായി അല്ല, ഇന്ന് ഷമീർ ഒരു മുട്ടായി കഴിച്ചല്ലോ ഇന്നലെ, അത് മക്രോണി മുട്ടായി, അങ്ങനെ കുറേ ഐറ്റംസ്. അതിൻ്റെയൊക്കെ ഒരു ഓർമ്മയാണ് കിട്ടുക. ഇവിടെ വന്നാലും കുറേ ഐറ്റംസ് ഉണ്ട്. ഇതുപോലെ തന്നെ കുറേ ഐറ്റംസ് വെളിയിൽ വെച്ചിട്ടുണ്ട്, ഭരണിക്കകത്തൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പുട്ടാണ് ഇവിടുത്തെ പ്രധാന ഐറ്റം. ഞാൻ ഏതായാലും ഇപ്പോൾ കഴിയുന്നില്ല, എൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫാണുള്ളത് സൈഡായിട്ട്. ഞാൻ രണ്ടാമതൊരു ചായ കൂടെ മേടിച്ചു. ഇത് കഴിഞ്ഞ് 1-2 സ്ഥലം കൂടെ പോകാനായിട്ട് പ്ലാൻ ചെയ്തതാണ്. വയറ് നിറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ തന്നെ നിർത്താം, ഈ വണ്ടി ഇവിടെ നിർത്താം. അടുത്ത വണ്ടി ഉടനെ തന്നെ വരുന്നതാണ്. നിങ്ങൾ കാണുക, അഭിപ്രായം പറയുക, എന്നും ഞങ്ങളോട് ഉണ്ടാകുക. സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ട് ജോളിയായി. സൂപ്പർ സാധനമാണ് കറി. ആക്ച്വലി നമ്മൾ ഈ കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന കണക്കത്തെ ഒരു കറിയുടെ ഫീല് നമുക്ക് കിട്ടുന്നുണ്ട് ഈ കറിക്കകത്തുനിന്ന്. പിന്നെ ഈ പുട്ടുമായിട്ടുള്ള മിക്സ്ചർ കോമ്പിനേഷൻ സൂപ്പർ, മസ്റ്റ് ട്രൈ ആണല്ലേ? അതെ, ഞാൻ എൻജോയ് ചെയ്തു. ഇത് ഇറച്ചിപ്പൂട്ടല്ലേ? ഇറച്ചിപ്പൂട്ടിൻ്റെ പുറത്ത് ബീഫ് ചാറാണ് വെച്ചിരിക്കുന്നത്. അതും പിടിച്ച് പിടിക്കുന്നത് ഇങ്ങനെയുണ്ട്. പൊളി. ചട്ടിയിൽ ഊണ് കഴിക്കുക എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. ആ കൂടെ നല്ല നാടൻ ഊണ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക സന്തോഷമാണ്.